ഒസ്യത്തിൽ എഴുതാത്ത രഹസ്യങ്ങൾ. ചെറുകഥ. രാജൻ ചുള്ളി. അവൾ ഒടുവിൽ തന്റെ ഹൃദയത്തിൽ നിന്ന് ആ പൂവ് കണ്ടെടുത്തു. അവൾ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇരുട്ട് അതിന്റെ നിറവും ചന്തവും വിഴുങ്ങിയിരിക്കുന്നു. കാലങ്ങൾക്കപ്പുറത്ത് താൻ നട്ടുനനച്ച ചെടിയിൽ വിരിഞ്ഞതായിരുന്നു ആ പൂവ്. മഴവില്ലുകൾ വിരിഞ്ഞ പകലുകളിൽ, മഞ്ഞുതുള്ളികൾ സൂര്യബിംബത്തെ ഹൃദയത്തിൽ ഒളിപ്പിച്ച പ്രഭാതങ്ങളിൽ, പ്രകൃതി അവന്റെ കവിതകൾ മാത്രം പാടിയിരുന്ന നിലാവുള്ള രാത്രികളിൽ, ആ പൂവിന്റെ അഭൗമമായ നിറവും ചന്തവും അവൾ കണ്ടതായിരുന്നു. അത് വാടാതെ ഹൃദയത്തിൽ പറിച്ചു സൂക്ഷിച്ചത് അവന് നൽകാനാണ്. പെട്ടെന്നൊരു നാൾ മഴവില്ലുകൾ വിരിഞ്ഞ പകലുകൾ അസ്തമിച്ചു. മഞ്ഞുതുള്ളികളിലെ സൂര്യബിംബം അണഞ്ഞുപോയി. പ്രകൃതി അവന്റെ കവിതകൾ പാടാതായി. അവനു വേണ്ടി സൂക്ഷിച്ചിരുന്ന പൂവ് ഹൃദയത്തിന്റെ ഇരുട്ടറയിലെവിടെയോ മൂടപ്പെട്ടു. അതിന്റെ നിറവും ചന്തവും അവൾ മറന്നു. ഒടുവിൽ ഹൃദയത്തിൽ നിന്നെപ്പോഴോ ആ പൂവ് കണ്ടെടുത്തപ്പോൾ ചുറ്റും ഇരുട്ടു പരന്നിരുന്നു. ഒസ്യത്തിൽ എഴുതാത്ത ആ രഹസ്യം അവൻ അവന്റെ ശവപ്പെട്ടി ചുമക്കുന്നവരോട് പറഞ്ഞുവത്രേ. സ്വയം സൃഷ്ടിച്ചെടുത്ത ഇരുട്ടറയിൽ പൂവിന്റെ നിറം തിരിച്ചറിയാനാകാതെ അവൾ പൊട്ടിക്കരഞ്ഞു. താൻ മാത്രമല്ലല്ലോ അവന്റെ ഒസ്യത്തിൽ എഴുതപ്പെടാതെ രഹസ്യമാക്കപ്പെട്ടത്. ജന്മം കൊടുത്തവന്റെ തലോടലുകൾ ചിതയിൽ കത്തിയമർന്നപ്പോഴാണ് ഒസ്യത്തിൽ എഴുതാനാകാത്ത ആദ്യത്തെ രഹസ്യം 1-ാം വയസ്സിൽ അവന്റെ മനസ്സിൽ എഴുതപ്പെട്ടത്. വിപ്ലവ പക്ഷികൾ അവന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടി കലഹിച്ചപ്പോൾ, കലഹമേറ്റെടുത്ത ചങ്ങാതിമാർ അവനെ തോളിലേറ്റി വീട്ടിലേക്ക് നടന്നത് ഒസ്യത്തിൽ എഴുതാത്ത അമ്മയുടെ മരണത്തിന്റെ 2-ാം രഹസ്യം ആ 15-കാരന്റെ ഹൃദയത്തിൽ എഴുതാനായിരുന്നു. 5-ാം വയസ്സിൽ ശ്വാസകോശത്തിൽ പടർന്നു കയറിയതും അവനു ചുറ്റും ഉന്മാദ നൃത്തം വെച്ചതും പുകയില ചുരുളിലെ പുകയായിരുന്നില്ല, അച്ഛന്റെ തലോടലുകളായിരുന്നു. വർണ്ണച്ചിറകുകൾ വിടർത്തി ലഹരിയുടെ പക്ഷികൾ അവനു ചുറ്റും ആദ്യമായി ചിറകടിച്ചപ്പോൾ അവൻ അറിഞ്ഞത് അമ്മിഞ്ഞപ്പാലിന്റെ മാധുര്യമായിരുന്നു. എന്റെ ഹൃദയം കരിങ്കല്ലുകൊണ്ട് തീർത്തതാണ്. കുറ്റബോധത്തിന്റെ കനൽക്കാറ്റ് അവൾക്ക് ചുറ്റും ആഞ്ഞുവീശി. അവനെയോർത്ത് ഉതിരുന്ന കണ്ണുനീർ തുള്ളികളെ നോക്കി ഇരുട്ട് പുച്ഛിച്ചു ചിരിക്കുന്നത് അവൾ വ്യക്തമായി കേട്ടു. ആ ചിരിയുടെ ഓളങ്ങളിൽപ്പെട്ട് കലാലയവും ഗുൽമോഹർ മരങ്ങൾ തണൽ വിരിച്ച അതിന്റെ പാതയോരവും ആടിയുലഞ്ഞു. അവന്റെ കവിതകൾ കൗമാരസിരകളിൽ അഗ്നി പടർത്തി. ഗുൽമോഹർ മരങ്ങൾ പൂത്തുലഞ്ഞു. അവയിൽ നിന്ന് കൊഴിഞ്ഞു വീണ പൂക്കളുടെ സ്പർശനമേറ്റ് കലാലയമുറ്റം വികാരപരവശയായി. അവളുടെ കാതുകൾ അവന്റെ കവിതകൾ മാത്രം കേൾക്കുന്നവയായി. കണ്ണുകൾ അവന്റെ രൂപം മാത്രം കാണുന്നവയായി. ലഹരിയുടെ പാനപാത്രങ്ങളിൽ അവനായി അവൾ സ്വയം നിറഞ്ഞപ്പോൾ ആർക്കമിഡീസിന്റെ വചനങ്ങൾ കരകവിഞ്ഞൊഴുകി. അവന് അവൾ കവിതയാകുമ്പോൾ, ലഹരിയാകുമ്പോൾ മദ്യശാലകളുടെ വലിയ വാതിലുകൾ അവൻ കൊട്ടിയടക്കുകയായിരുന്നു. അവന്റെ പ്രണയ കവിതകൾ ഗുൽമോഹർ പൂക്കൾ പോലെ കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. അവയുടെ ഓരോ ഇതളുകളിലും അവളുടെ മുഖവും അവളോടുള്ള പ്രണയവും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രാത്രിയിലെപ്പോഴോ കുഴിമാടങ്ങളിൽ നിന്ന് അവന്റെ സ്വപ്നങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന വാത്സല്യത്തിന് അവളുടെ പ്രേമത്തിന്റെ മധുരം പടരുന്നത് അവൻ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവന്റെ സ്വപ്നങ്ങളുടെ അതിർവരമ്പുകളിൽ അവളെ അവൻ കാവൽ നിർത്തി. മരം കൊച്ചുന്ന ഡിസംബറിലെ തണുപ്പകറ്റിയത് അവളുടെ മൊഴികളായിരുന്നു. കത്തിയാളുന്ന വേനലിന്റെ വിരഹമകറ്റിയത് അവളുടെ ഓർമ്മകളായിരുന്നു. അവന് അവൾ അവനിലെ അവനായി മാറുകയായിരുന്നു. ശൈശവത്തിലും ബാല്യത്തിലും നഷ്ടപ്പെട്ടതൊക്കെ അവളിൽ അവൻ കണ്ടെത്തുകയായിരുന്നു. അവൾ അരികിൽ നിൽക്കുമ്പോൾ
പുരയുണ്ട്, പൂവുണ്ട്, ഇര ചുടുവാൻ തീയുണ്ട്, കരം മുത്താൻ കൈയുണ്ട്. ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനവാനും ഭാഗ്യവാനും. ചോർന്നു തൊടുത്ത ചക്രവാളത്തെ നോക്കി അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവരും അവളോട് പുറത്തേക്ക് നോക്കാൻ പറഞ്ഞു. അവൾ അപ്രകാരം ചെയ്തു. പട്ടുനൂൽ കൊണ്ട് തുന്നിയൊരുക്കിയ കുപ്പായങ്ങളും ചായം പുരട്ടി മനോഹരമാക്കിയ മുഖങ്ങളുമായി കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിൽ ഒരുപാടുപേർ ഉലാത്തുന്നത് അവൾ കണ്ടു. രാജാവും മന്ത്രിമാരും പരിചാരകരും സന്ദർശകരും മുഖം നന്നായി മിനുക്കിയിട്ടുണ്ട്. രാജകവിയുടെ മുഖം കണ്ട് അവൾ അമ്പരന്നുപോയി. അയാളുടെ മുഖം മിനുക്കിയ കലാകാരനോട് അവൾക്ക് അസൂയ തോന്നി. പുറത്തേക്ക് നോക്കുവാൻ കലാപം നടത്തിയ വീട്ടുകാരും സ്നേഹം വിളമ്പിയ കൂട്ടുകാരും ഉപദേശ മലകയറ്റിയ ഗുരുക്കന്മാരും ഈ അത്ഭുത ലോകത്തെക്കുറിച്ച് ഒരുപാട് തവണ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിത്രയും വശ്യമായിരിക്കുമെന്ന് അവൾ കരുതിയതേയില്ല. അവൾ അവനോട് രാജകവിയുടെ മനോഹരമായ മുഖത്തെക്കുറിച്ച് പറഞ്ഞു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. അതുപോലെ എന്റെ കവിയും. അവളുടെ ചുണ്ടുകൾ അവന്റെ കാതോട് ചേർന്നു. എനിക്ക് ഞാനായാൽ മതി, മുഖംമൂടി അണിയാൻ വയ്യ. അവന്റെ ശബ്ദത്തിന് ഉറപ്പേറി. ഒറ്റപ്പെടും. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. നീ എനിക്കൊരു ജനക്കൂട്ടമാണ്, കൂടെയുണ്ടായാൽ മതി, അവൻ മന്ത്രിച്ചു. സമ്മതത്തിൽ പൊതിഞ്ഞ ഒരു മൂളൽ അവളിൽ നിന്ന് വരുമെന്ന് കരുതി അവൻ കാത്തിരുന്നു. അവൾ പുറത്തേക്ക് നോക്കി. 1000 കൈകൾ അവളെ മാടി വിളിക്കുന്നത് അവൾ കണ്ടു. അവസാനമായി ചോദിക്കുകയാണ്, എന്റെ കൂടെ പുറത്തേക്ക് വരാനാകുമോ? അങ്ങനെയൊരു ശബ്ദം അവളിൽ നിന്ന് ഇന്നോളം അവൻ കേട്ടിരുന്നില്ല. എനിക്ക് ഞാനാകാനേ കഴിയൂ പ്രിയേ, മുഖം മൂടി അണിയാൻ വയ്യ. അവൻ ദയനീയമായി തേങ്ങിക്കൊണ്ടിരുന്നു. ഉസ്യത്തിലെഴുതാനാകാത്ത ഒരു രഹസ്യം കൂടി അവന്റെ ഹൃദയത്തിൽ കോറിയിട്ട് അവൾ നടന്നകലുന്നത് ഉതിർന്നു വീഴുന്ന കണ്ണുനീർ തുള്ളികൾക്കിടയിലൂടെ അവൻ വ്യക്തമായി കണ്ടു. ഞാൻ പ്രേമത്തെയും കലാപത്തെയും ഒരുപോലെ പ്രണയിച്ചു. ഒടുവിലിതാ പ്രേമം പരാജയപ്പെട്ടിരിക്കുന്നു, കലാപം തുടരുകയാണ്. ഹൃദയരക്തത്തിൽ തൂലിക മുക്കി അവൻ കടലാസിൽ കുറിച്ചിട്ടു. എന്റെ പ്രണയമാണോ പരാജയപ്പെട്ടത്? ഉള്ളിന്റെ ഉള്ളിലേക്കവൻ എത്തി നോക്കി. അവന്റെ പ്രണയം 1000 സൂര്യശോഭയോടെ അവിടെ പ്രോജ്വലിച്ചു നിൽക്കുന്നത് അവൻ കണ്ടു. ആരുടെയോ പരാജയത്തെ ഞാൻ എന്തിന് ഏറ്റുവാങ്ങണം? അവൻ ആ കടലാസു കഷണം പല തുണ്ടുകളായി കീറി വലിച്ചെറിഞ്ഞു. പകരം മറ്റൊരു കടലാസിൽ അവനെ അവൻ പകർത്തി എഴുതി. ഞാൻ എന്റെ പ്രണയത്തിനു വെള്ളമൂട്ടുന്നു, ചിത കൊളുത്തുന്നില്ല, ചീഞ്ഞു നാറട്ടെ. ഇതാണ് എന്റെ പ്രണയത്തിന്റെ പ്രത്യയശാസ്ത്രം. ലഹരിയുടെ പറവകൾ അവനരികിലേക്ക് പറന്നെടുത്തു. അവ വർണ്ണച്ചിറകുകൾ വിടർത്തി അവനു ചുറ്റും നൃത്തം ചെയ്തു. നിങ്ങളാണിനി എന്റെ ചങ്ങാതിമാർ. ഇനി ഞാൻ നിങ്ങളുടെ മിനുമിനുത്ത തൂവലുകളിൽ പ്രണയ കവിതകൾ എഴുതും. പകരം നിങ്ങൾക്കെന്റെ കരള് കൊത്തിത്തിന്നാം, അവൻ അവയോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പഥികരുടെ ചവിട്ടേറ്റു ചത്തുപോയ തെരുവിലെ മണ്ണിനെ നെഞ്ചോട് ചേർത്തവൻ ഉയിരു നൽകി. അന്നു തൊട്ട് തെരുവ് അവന്റെ നെഞ്ചിന്റെ ചൂടിൽ മയങ്ങിത്തുടങ്ങി. തെരുവിന്റെ രക്തക്കുഴലുകളിലൂടെ ഒഴുകുന്ന അതിന്റെ ചീഞ്ഞുകൊഴുത്ത രക്തത്തിന് അവൻ ഇന്നോളം കണ്ട മനുഷ്യരുടെ ഹൃദയരക്തത്തെക്കാൾ സുഗന്ധമുണ്ടായിരുന്നു. മനുഷ്യരുടെ എല്ലാ വിഴുപ്പുകളും ഏറ്റുവാങ്ങിയ ആ രക്തക്കുഴലുകൾ അവനോട് ഹൃദയം തുറന്നു സംസാരിച്ചു. തെരുവെപ്പോഴും അവന് മുന്നിൽ അതിന്റെ നഗ്നത തുറന്നുകാട്ടി. അവൻ തെരുവിന്റെ കവിയായി, ഭ്രാന്തൻ കവി. അവന്റെ കവിതകൾ കൊത്തിത്തിന്നാൻ മുഖംമൂടിയിട്ട കഴുകന്മാരും ഭ്രാന്തൊപ്പിയെടുക്കാൻ ക്യാമറ കണ്ണുള്ള ഭൂതത്താന്മാരും തെരുവിലേക്ക് പറന്നിറങ്ങി.
സിനിമാ തിയേറ്ററുകളും തെരുവിലെ പാതയോരങ്ങളും ചീഞ്ഞുനാറുന്ന ഓടകളും തെരുവു നായ്ക്കളും പട്ടിണിക്കുട്ടികളും അവനെ പ്രണയിക്കുന്നത് അവർ കണ്ടു. ആ പ്രണയപക്ഷികൾ അവന്റെ ഹൃദയത്തിൽ മുട്ടയിടുന്നതും ആ മുട്ടകൾ വിരിഞ്ഞ് കവിതക്കുഞ്ഞുങ്ങൾ പറന്നിറങ്ങുന്നതും കാത്ത് അവർ ഉറങ്ങാതിരുന്നു. അവൻ ഉള്ളിൽ കലഹവും പ്രണയവുമായി തെരുവിനെ മാറോടടക്കി സുഖമായി ഉറങ്ങി. ഇനിയും ഉറവ വറ്റാത്ത സൗഹൃദങ്ങളുടെ പോക്കറ്റിൽ നിന്നും അവൻ അന്നവും ലഹരിയും വാരിത്തിന്നു. ആട്ടി ഓടിച്ചവർക്ക് ഹൃദയത്തിൽ നിന്ന് പുഞ്ചിരിപ്പൂക്കൾ പറിച്ചു നൽകി. ഞാൻ എൻ്റെ ജീവിതത്തെ ഒറ്റയ്ക്ക് ആഘോഷമാക്കുകയാണ്. ആഹ്ലാദങ്ങൾ ഒടുങ്ങിപ്പോയതുകൊണ്ട് ജീവന്റെ വ്യഥകളും വ്യാകുലതകളും ഞാൻ ആഘോഷങ്ങളാക്കുന്നു. എൻ്റെ ആഘോഷങ്ങളിൽ ഞാൻ തന്നെ കോമാളിയും ബലിമൃഗവുമാകുന്നു. ചെളി പിടിച്ച് മുഷിഞ്ഞ കടലാസിൽ അവനെ അവൻ കുറിച്ചിട്ടു. കടലാസ് പലതായി ചുരുട്ടി കയ്യിൽ മുറുകെ പിടിച്ച് മറുകയ്യാൽ ലഹരിയുടെ പക്ഷികളെ തലോടി. ഇതാ എൻ്റെ കരൾ, കൊത്തി തിന്നാൻ ഇനിയും ബാക്കിയുണ്ട്. ഹൃദയത്തിൽ നിന്നു കണ്ടെടുത്ത ആ പൂവ് അവളുടെ കൈകളിൽ കിടന്നു വിറച്ചു. പുറത്തെ ഇരുട്ട് അവളുടെ ഉള്ളിലെ ഇരുട്ടു തന്നെയാണെന്ന് അവൾ ഇപ്പോൾ തിരിച്ചറിയുന്നു. തെരുവിൽ അവന്റെ അവസാനത്തെ കവിതയും എഴുതിക്കഴിഞ്ഞിരിക്കുന്നു. അമ്പ് ഏതു നിമിഷവും മുതുകിൽ തറയ്ക്കാം. പ്രാണനും കൊണ്ട് ഓടുകയാണ്. വേടന്റെ കൂര കഴിഞ്ഞ് റാന്തൽ വിളക്കുകൾ ചുറ്റും. എന്റെ രുചിയോർത്ത് 5-8 പേർ കൊതിയോടെ. ഒരു മരവും മറ തന്നില്ല. ഒരു പാറയുടെ വാതിൽ തുറന്ന് ഒരു ഗർജനം സ്വീകരിച്ചു. അവന്റെ വായ്ക്ക് ഞാനിരയായി. അവൾ ഇരുട്ടിന്റെ ചൂട്ടും കയ്യിലേന്തി ആ പൂവുമായി അവനെ തേടി തെരുവിലാകെ അലഞ്ഞു. അവനെ കണ്ടെത്താനാകുമെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. കാരണം അവനു ചുറ്റും പ്രണയത്തിന്റെ പ്രഭാവലയം ജ്വലിച്ചു നിൽക്കുന്നുണ്ടാകും. അവനരികിൽ പുഞ്ചിരിയുടെ നദി ഒഴുകുന്നുണ്ടാകും. ഒരിക്കലും മുഖംമൂടി കൊണ്ട് അവൻ മുഖം മറച്ചിട്ടുണ്ടാവില്ല. ഹൃദയം തുടിക്കുന്നുണ്ടെങ്കിൽ കലഹത്തിന്റെ മുരൾച്ച കേൾക്കുന്നുണ്ടാകും. പിറ്റേന്ന് അവന്റെ ശവപ്പെട്ടി ചുമക്കാൻ വന്നവർ അത്ഭുതപ്പെട്ടു. അവൻ അവരുടെ കാതിൽ പറഞ്ഞതുപോലെ അവന്റെ ഹൃദയത്തിന്റെ സ്ഥാനത്ത് ഒരു പൂവുണ്ടായിരുന്നു. അവർ ഹൃദയത്തിൽ നിന്നും ആ പൂവ് പറിച്ചെടുത്തു. ദലങ്ങൾ കൊണ്ട് മുഖം മൂടി. രേഖകൾ മാഞ്ഞ കൈവെള്ളയിൽ അവരൊരു ദലം വെച്ചു. ആ പൂവിലൂടെ അവൻ തിരിച്ചു പോകട്ടെ.